ഇന്ന് നമ്മൾ ചെയ്യാൻ പോവുക റിയൽ ലൈഫ് മൈക്രോഫോൺ സൗണ്ട് ടെസ്റ്റ് ആപ്പിളിന്റെ ടൈപ്പ് സി വയർഡ് ഇയർഫോണിന്. ഇതിനെ നമ്മൾ ഡിഫറെന്റ് സിനാരിയോസിൽ യൂസ് ചെയ്ത് നോക്കും. ഇതിന്റെ മൈക്രോഫോണിന്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയാണ് ഫോൺ കോൾസിന് വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ടെസ്റ്റ് വീഡിയോസ് നോക്കാം. അത് കഴിഞ്ഞ് ഇനിയും സംസാരിക്കാം. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പം ഹെൽമെറ്റ് ഇടാതെ ഈ പിന്നെ ബാക്ക്ഗ്രൗണ്ടിന്റെ സൗണ്ട്, പിന്നെ കാറ്റിന്റെ അതായതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പം ഹെൽമെറ്റ് ഇട്ടിട്ട് പക്ഷേ കണ്ണ് തുറന്നു വെച്ചാൽ സോ ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ഇട്ടിട്ട് പക്ഷേ വൈസർ ക്ലോസ്ഡ് ആക്കി വെച്ചാൽ നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ആപ്പിളിന്റെ ടൈപ്പ് സി ഇയർഫോൺ കാർ ഓടിക്കുമ്പം കോളിന് വേണ്ടിയിട്ട് യൂസ് ചെയ്താൽ ഈ സിനാരിയോയില് ബാക്ക്ഗ്രൗണ്ട് സൗണ്ടും പിന്നെ കൂടുതൽ വെളിയത്തെ സൗണ്ടൊക്കെ കൂടുതൽ വരുന്നില്ലായിരിക്കും. പക്ഷേ ബ്ലോവർ ഇപ്പം ഫുൾ ഞാൻ വെച്ചിട്ടുണ്ട്. സോ ആ ബ്ലോവറുടെ കാറ്റിന്റെ കുറച്ചൊക്കെ സൗണ്ട് വരുന്നുണ്ടായിരിക്കും. ഹോപ്പ്ഫുള്ളി എൻ്റെ ഒച്ച ക്ലിയർ ആണ്. പിന്നെ ബാക്കി എല്ലാ സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി വെള്ളത്തിന്റെ അടുത്താണെങ്കിൽ ഞാൻ ഇപ്പം സീസൺസ് മോളിന്റെ വെളിയിൽ നിൽക്കുവാണ്. ഇവിടെ ഒത്തിരി വെള്ളത്തിന്റെ സൗണ്ട് ഉണ്ട്. 70 വാട്ടർ ഫൗണ്ടൻസ് ഉണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി ട്രാഫിക്കിന്റെ അടുത്താണെങ്കിൽ ഇപ്പം ഞാൻ സീസൺസ് മോളിൽ അന്നോറ മോളിന്റെ നടുക്കിൽ നിൽക്കുവാണ്. ഇവിടെ ഒത്തിരി ട്രാഫിക് ഉണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒരു ആർക്കേഡിലാണെങ്കിൽ ഇവിടെ ഒത്തിരി മിക്സ് സൗണ്ട് ഉണ്ട്. ഒത്തിരി ഡിഫറെന്റ് ഇവിടെ മെഷീൻ ഉണ്ട്. എല്ലാത്തിലും ഡിഫറെന്റ് സൗണ്ട് വരുന്നു. ഇവിടെ വോളിയം ഒക്കെ കളിക്കുക. സോ ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങളൊരു ഫുഡ് കോർട്ടിലാണെങ്കിൽ ഇവിടെ ഇപ്പം ഒത്തിരി ആൾക്കാരുണ്ട്. ഒത്തിരി മിക്സ് സൗണ്ട്സ് ഉണ്ട്. മെഷീൻസ് സൗണ്ട് ഉണ്ട്. പാട്ടൊക്കെ ഉണ്ട് ഇവിടെ. ഈ മ്യൂസിക് സിസ്റ്റമിന്റെ പാട്ടൊക്കെ ഓടുന്നുണ്ട്. പിന്നെ ഒരു അവാർഡ് ഫംഗ്ഷൻ ആവുന്നുണ്ട് ഇവിടെ. അതിൻ്റെയും ഒച്ചയുണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എൻ്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇപ്പം നമുക്ക് സംസാരിക്കാം എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്ന്. സോ ബേസിക്കലി ഏത് സിനാരിയോയിൽ ഇത് യൂസ് ചെയ്താൽ എനിക്ക് സൗണ്ട് ഇഷ്ടപ്പെട്ടു. ബൈക്ക് സിനാരിയോയില് സൗണ്ട് അത്ര ക്ലിയർ അല്ലായിരുന്നു. ഒത്തിരി ഒത്തിരി വിൻഡ് ഹിറ്റ് ചെയ്യുവാണ് മൈക്കിൽ. സോ ആ സമയം നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. വിൻഡ് ഒരു പ്രോബ്ലമാണ്. സോ എല്ലാ വയർഡ് ഇയർഫോൺസിൽ ഇതൊരു പ്രോബ്ലമാണ്. ചില വയർഡ് ഇയർഫോൺസിൽ മൈക്ക് കുറച്ച് മേളിലാണ്, ഇങ്ങോട്ട് വരും. ആ സെനാരിയോയില് നിങ്ങളുടെ മൈക്ക് ഹെൽമെറ്റിന്റെ അകത്ത് പോകും. ആ സമയം നിങ്ങൾക്ക് നല്ലപോലെ കേൾക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുമ്മാ മൈക്ക് ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. സോ ഇപ്പം നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇത് ഒരു ഫോൺ കോൾ ടെസ്റ്റ് ആയിരുന്നു. ഇപ്പം ഞാൻ ആക്ച്വലി ഒരു ഫോൺ കോളിലാണ്. എൻ്റെ പോക്കറ്റിൽ ഫോൺ ഉണ്ട്. പിന്നെ ഞാൻ ഒരു കോൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ഞാൻ റെക്കോർഡ് ചെയ്യുകയാണ്. സോ ആ സിനാരിയോയില് ഫോൺ ബൈ ഡിഫോൾട്ട് നോയിസ് ക്യാൻസലേഷൻ ചെയ്യും. സോ നിങ്ങൾ ഡയറക്ട്ലി കണക്ട് ചെയ്ത് റെക്കോർഡ് ചെയ്യാൻ നോക്കിയാൽ ആ സമയം നോയിസ് ക്യാൻസലേഷൻ ചെയ്യില്ല. സോ അത് ഓർമ്മ വെക്കണം. ഈ സൗണ്ട് നിങ്ങൾക്ക് കിട്ടുന്നത് അത് ഫോൺ കോളിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്ത് യൂസ് ചെയ്യുവാണെങ്കിൽ ആ സമയം നിങ്ങൾക്ക് ബാക്കി ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കുറച്ചൊക്കെ വരും. സോ നിങ്ങൾക്ക് ആ മറ്റേ ടെസ്റ്റ് കാണണമെങ്കിൽ വേണമെങ്കിൽ ഞാൻ അതും ചെയ്യാം. നിങ്ങൾക്ക് ആ ടെസ്റ്റ് കാണണമെങ്കിൽ ഞാൻ ഡയറക്റ്റ് കണക്ട് ചെയ്ത് വീഡിയോയും ഉണ്ടാക്കി കാണിക്കാം. മാത്രമേ ഉള്ളൂ. ഈ വീഡിയോന് വേണ്ടിയിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഞാൻ പിന്നെ കാണാൻ വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ബൈ ബൈ.